Welcome to our YouTube channel Vanish Media. നമ്മളിവിടെ ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ബാർബിക്യൂ ഗ്രിൽഡ് ടോസ്റ്റർ ആണ്. ഇതിന്റെ മേക്കിംഗ് വീഡിയോ ആണ് നമ്മളിവിടെ കാണിക്കുന്നത്. ഇതിൽ ഏതൊക്കെ മെറ്റീരിയലാണ് ഉപയോഗിക്കുന്നതെന്നും അതിന്റെ സൈസും അതിന്റെ മേക്കിംഗ് പ്രോസസ്സുമാണ് നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മൾ ഉപയോഗിക്കുന്ന ഷീറ്റ് മെറ്റലാണ്, എമർ ഷീറ്റാണ് ഉപയോഗിക്കുന്നത്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് 40 ഇഞ്ച്, 30 ഇഞ്ച്, 15 ഇഞ്ച് എന്നതാണ് ഇതിന്റെ സൈസ് വരുന്നത്. ഫോർ സ്റ്റെപ്പ് ബെൻഡിങ് പ്രോസസ്സാണ് ചെയ്യുന്നത്. ഫസ്റ്റ് ബെൻഡിങ് എന്ന് പറയുന്നത് 1 സെന്റിമീറ്റർ, സെക്കൻഡ് 1 സെന്റിമീറ്റർ, പിന്നെ 15 സെന്റിമീറ്റർ ആണ് അതിൽ വരുന്നത്. പിന്നെ 1 സെന്റിമീറ്റർ ആണ് വരുന്നത്. അങ്ങനെ 4 ആയിട്ടാണ് ഇത് ബെൻഡ് ചെയ്യുന്നത്. കൂടുതൽ സ്ട്രോങ് ആവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ബെൻഡ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ സ്റ്റീൽ റൂളും ഫൈബർ ഉപയോഗിച്ചാണ് ഇതിന്റെ മെഷർമെന്റ്സും മാർക്കിംഗ് എല്ലാം ചെയ്യുന്നത്. ഇനി നമ്മൾ ഇതിനെ കട്ട് ചെയ്ത് പീസുകളാക്കുകയാണ് ചെയ്യുന്നത്. ഇതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഷിവറിംഗ് മെഷീനാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ 4 ആയിട്ട് കട്ട് ചെയ്ത പീസുകളിലെ ബെൻഡിങ് മെഷീനിൽ ഉപയോഗിച്ച് അതിന് ബെൻഡ് ചെയ്തെടുക്കുന്ന പ്രോസസ്സാണ് അടുത്ത് ചെയ്യുന്നത്. അതിനായിട്ട് നമ്മൾ ഹാൻഡ് ബെൻഡിങ് മെഷീനാണ് ഉപയോഗിക്കുന്നത്. 4 പോർഷനായിട്ട് ബെൻഡ് ചെയ്തെടുക്കുന്നതനുസരിച്ച് അതിന് സ്ട്രോങ് നാലായിട്ട് കട്ട് ചെയ്ത ഈ പോർഷനുകളെ ഒന്നിച്ച് ജോയിൻ ചെയ്യുക എന്നതാണ് അടുത്ത പ്രോസസ്. അതിന് 4 കോർണർ പീസുകൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്യുക എന്നതാണ്. അതിനായി നമ്മൾ ഉപയോഗിക്കുന്നത് ഹാൻഡ് കട്ടിംഗ് ഗ്രൈൻഡർ ആണ് ഉപയോഗിക്കുന്നത്. കോർണറായിട്ട് കട്ട് ചെയ്ത പീസുകളെ 4 ഒരുമിച്ച് വെച്ച് ജോയിൻ ചെയ്യുകയാണ് അടുത്ത് ചെയ്യുന്നത്. ജോയിൻ ചെയ്ത് 90 ഡിഗ്രി ജോയിൻ ചെയ്യുന്ന പീസുകളെ വെൽഡ് ചെയ്ത് ബലപ്പിക്കുക. അതിന് 2 സെപ്പറേറ്റ് എൽ പീസുകൾ ചെയ്തതിനു ശേഷം 2 ഒരുമിച്ച് ഒരു സ്ക്വയർ ബോക്സ് ആക്കുകയാണ് അടുത്ത് ചെയ്യുന്ന പ്രോസസ്.
ആക്കിയ പീസിന് കറക്റ്റ് ആംഗിളിലാണോ എന്ന് ചെക്ക് ചെയ്തതിനു ശേഷം അതിനൊരു ബേസ് പ്ലേറ്റ് ഉപയോഗിച്ച് ബേസ് അടയ്ക്കുകയാണ് ചെയ്യുന്നത്. ചാർക്കോൾ ഇടാൻ വേണ്ടിയിട്ടാണ്. ബേസ് പ്ലേറ്റ് വെച്ച് ഫിക്സ് ചെയ്തതിനു ശേഷം അതിനെ ഫുൾ ആയിട്ട് വെൽഡ് ചെയ്ത് സ്ട്രോങ് ആക്കുകയാണ് ചെയ്യുന്നത്. ഫുൾ റൗണ്ട് വെൽഡ് ചെയ്യുന്നത് കൂടുതൽ സ്ട്രോങ്ങിന് വേണ്ടിയിട്ടാണ്. വെൽഡ് ചെയ്ത് സ്ട്രോങ് ആക്കിയ ബോക്സിന് ഇനി അതിൽ ചെയ്യുന്ന ലെഗ് പീസ് ഉണ്ടാക്കുന്ന പ്രോസസ്സാണ് അടുത്ത് ചെയ്യുന്നത്. അതിനായിട്ട് 4 ലെഗ് പീസ് ഉണ്ടാക്കി അതിനെ കട്ട് ചെയ്തതിനു ശേഷം ബെൻഡ് ചെയ്ത് അതിൽ തിരിച്ച് വെൽഡ് ചെയ്യുന്നതാണ് അടുത്ത് ചെയ്യുന്നത്. ലെഗ് പീസിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 8 സെന്റിമീറ്റർ ആണ്. ഇത് പോർട്ടബിൾ സ്റ്റാൻഡ് ആയതുകൊണ്ടാണ് ഇത്രയും ചെറിയ സൈസ് ലെഗ് പീസ് വെക്കുന്നത്. നാല് ലെഗ് പീസിനെ വെച്ച് ബിൽഡ് ചെയ്ത് സ്ട്രോങ് ആക്കുകയാണ് അടുത്ത് ചെയ്യുന്നത്. ബോക്സിനെ വെയിറ്റ് വെച്ച് ചെക്ക് ചെയ്ത് നോക്കിയതിനു ശേഷം അതിനകത്ത് ഹോളുകൾ ഇടണം. ചാർക്കോൾ ഇടുമ്പോഴത്തേക്കും സുഗമമായി കത്താൻ വേണ്ടിയിട്ട് എയർ കയറുവാൻ വേണ്ടിയിട്ടാണ് ഹോൾ ഇടുന്നത്. അതിനുശേഷം ചെയ്യുന്നത് ചിക്കൻ നെറ്റ് ഉപയോഗിച്ചിട്ട് അതിന്റെ മേഖലയിൽ നെറ്റിംഗ് ചെയ്യുക എന്നതാണ്. അതിനായിട്ട് നമ്മളിപ്പോൾ ഇവിടെ ഉപയോഗിക്കുന്നത് 3 mm തിക്നെസ് ഉള്ള ചിക്കൻ നെറ്റാണ് ഉപയോഗിക്കുന്നത്. അത് ബെൻഡ് ചെയ്ത് കട്ട് ചെയ്തതിനു ശേഷം ബെൻഡ് ചെയ്തതിനു ശേഷം നമ്മൾ അതിന്റെ മേളിൽ ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കാരണം പിന്നീട് എപ്പോഴെങ്കിലും നമുക്കിത് എടുത്ത് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് പെർമനന്റ് ആയിട്ട് ഫിക്സ് ചെയ്യാതെ ടെമ്പററി ആയിട്ട് ബെൻഡിങ് ഉപയോഗിച്ച് മാത്രം ഫിക്സ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ പ്രോസസ് ചെയ്ത എല്ലാം ചിക്കൻ നെറ്റാണ് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് ഇരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു.